മോയിന്റെ വിളിച്ചേ മോയിന്റെ മോയിന്റെ എന്നെ വിളിക്കാനല്ല മോയിന്റിനെ പോയി ഫോൺ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനാ വന്നേ ഇങ്ങോട്ട് വന്നേ ചെങ്ങായിമാർ ഇങ്ങോട്ട് വന്നേ ഇവിടെ ഹൈ ജീപ്പ് പറഞ്ഞ ജീപ്പ് ഇവിടെ കാണും ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടിക്ടോക്കിലെ തരങ്ങുകൾ ജീപ്പൂട്ടി നൗഫൽ കരീം കുറെ വീഡിയോകൾ കണ്ടിട്ടുണ്ട് എന്നാലും ഓരോ വീഡിയോ കാണുമ്പോഴും എന്താ പറയാ ഒന്നിനൊന്ന് മെച്ചമാണ് എന്തായാലും അവരെ കുറച്ച് വീഡിയോകൾ കാണാം എന്നെ വിളിക്കാനല്ല മോയിന്റിനെ പോയി ഫോൺ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനാ രണ്ടാളും മോയൻ തന്നെയാ രണ്ടും മോയൻ തന്നെയാ നോ അവൻ പോയി വിളിച്ചേ എനിക്ക് ശരിക്കും അവൻ മെസ്സിയനുണ്ട് നിന്നെ കണ്ട് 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 മടുത്തു പെണ്ണുങ്ങളെ വെക്കണ്ട മട്ടൽ എടുത്തിട്ട് കടിക്കലുണ്ടാവാ പെരുതിലെ മട്ടലുണ്ടല്ലോ അതെടുത്തിട്ട് നടപ്പുറത്ത് അടിയിട്ടു ഓന്റെ പെണ്ണുങ്ങളാരും കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ ഓള് വേളയിട്ടാളെ പെഞ്ഞാ നീ ഐ ലവ് യു എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു പ്രശ്നം ബാക്കിയില്ല ഐ ലവ് യു മാത്രം ഞാൻ മനസ്സിലായുള്ളൂ ബാക്കി ഒന്നും മനസ്സിലായില്ല ഇങ്ങനത്തെ പിടിക്കുന്നില്ല തലക്ക് പിടിക്കുന്നില്ല അങ്ങനെ പിടിക്കാൻ മോയന്തങ്ങൾക്ക് പിടിക്കുക ഇപ്പൊ എനിക്ക് ഒന്നും തിരിയൂല ഞാൻ പറഞ്ഞാൽ എന്താ നീ ആ റേഡിയോ ടോക്ക് ഷോന് സംസാരിച്ചപ്പോൾ അവർ നിങ്ങൾ നിങ്ങൾ ശരിക്കും അവർ നിങ്ങൾ മനസ്സിലായ അല്ലേ പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ സംസാരിക്കുന്നത് മിസ്രിയ നൗഫൽ ലൈഫ് ഇസ് ഫ്ലാഗ്ഡ് ഫോർ ഡേഞ്ചറസ് ആക്ട്സ് Repeated violations could result their life being discontinued. Life cut here, life cut here, ipo cut here, pinne thodanganam. Life cut here. Nindi live cut here, nindi live ipo cut cheyanam. Live cut here, pinne thodanga, nette pudhi server varum. Okay, appo nammal pinne kaanam. Nindi live ipo cut aayi povum. Nee live cut cheyidengil ban. Idu meeting. Meet and greet. Meetum greetum rendu onnichu. ഒരു മിനിറ്റ് മീറ്റിംഗ് എന്ന് പറഞ്ഞാല് അതായത് നിക്ക് നീ ഞാനേ പറയണേ നീ മനസ്സിലാവുന്നില്ല മീറ്റ് ആൻഡ് ഗ്രീറ്റ് മീറ്റ് ആൻഡ് ഗ്രീറ്റ് അങ്ങനെ സംസാരിച്ചാൽ നിനക്ക് മനസ്സിലാവോ എന്ന് പറഞ്ഞാൽ എന്റെ എന്ന് പറഞ്ഞ കൈ നീ എന്ത് തേങ്ങാടി പറയുന്നേ മീറ്റ് ഹാൻഡ് അല്ല ആൻഡ് ആൻഡ് മീറ്റും ഗ്രീറ്റും ഒന്നിമിച്ച് ഹാൻഡും കഞ്ചിയും ഒന്നല്ല ഇവിടെ ഇംഗ്ലീഷ് പറഞ്ഞോട് മണ്ടാരോ മലയാളം പറഞ്ഞോട് ഇംഗ്ലീഷ് പറയാം എനിക്ക് മലയാളം സംസാരിക്കുന്ന അറിയാം എനിക്ക് മലയാളം അറിയാം നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല ആദ്യം അത് പഠിക്കുന്ന ഇംഗ്ലീഷ് അമേരിക്കയിൽ എത്തുമ്പോ ഇംഗ്ലീഷ് ഇനി മാറ്റൊന്നും വേണ്ട ഇവിടെ ഉള്ള സംഗതി എന്നെ ആദ്യം വേണ്ടു അല്ലാതെ ഇംഗ്ലീഷ് ഒക്കെ എന്റെ ആദ്യത്തെ ഭാഷയുമാ ഓക്കെ എടോ ഇംഗ്ലീഷ് ഭാഷ തന്നെയാണ് എല്ലാവരും സംസാരിക്കുന്ന മാത്രം സംസാരിച്ചായി എന്റെ ആദ്യത്തെ ഭാഷയുമാ ഞാൻ പറഞ്ഞത് അവന് ആഡ് ചെയ്യാൻ പറ്റുമോ ഇല്ല പറ്റത്തില്ല അവന് അവന് കോഹോസ്റ്റ് ചെയ്യും ഐ മീൻ അവന് ഗസ്റ്റ് ഉണ്ട് അവിടെ അപ്പൊ കോഹോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പൊ എന്ത് ചെയ്യും ഒരു ഷിയാബ് കെപിഎസ് ഒരു കുറെ നേരമായി ഹായ് ജീപ്പൂട്ടി എന്ന് പറഞ്ഞു അത് ഇവിടെ പോയി പറയണ്ടേ ഇപ്പൊ അവൻ അവിടെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ അറിയും ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ ചെങ്ങായിമാർ ഇങ്ങോട്ട് വന്നേ ഇവിടെ ഹൈ ജീപ്പ് പറഞ്ഞാൽ ജീപ്പ് ഇവിടെ കാണാം ഈ അല്ല നിന്റെ ലൈവില് നിന്റെ കോമെന്റ്സ് നിനക്ക് വായിക്കാൻ പറ്റുള്ളൂ എന്റെ ലൈവില് എന്റെ കോമെന്റ്സ് എനിക്ക് വായിക്കാൻ പറ്റുന്നുള്ളൂ സെൻസ് അല്ല കോമെന്റ്സ് കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലായ്മ ഓക്കെ അപ്പൊ ഇത് കോമൺ സെൻസ് കോമൺ ആയിട്ട് വരുന്നത് ഇത് കോമൺ അല്ലേ നിങ്ങൾക്ക് അറിയില്ലേ കോമൺ സെൻസ് ഒക്കെ എന്തുവാണ് കോമൺ സെൻസ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലായ്മ ബുദ്ധിയില്ലായ്മയോ അല്ല ഇറ്റ്സ് ഓക്കെ എനിക്ക് മലയാളം എനിക്ക് മലയാളം പഠിക്കാൻ ഒരാഗ്രഹമുണ്ട് ഒന്നെ പഠിപ്പിച്ചതാ നിങ്ങൾ എന്താ പറഞ്ഞേ ബുദ്ധിയില്ലായ്മയോ ലൈമ പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഞങ്ങള് നാരങ്ങ വെള്ളം ഉണ്ടാക്കത്തില്ലേ നിങ്ങൾ പച്ച നാരങ്ങ
അതാ ലൈം. അത് ലെമൺ ആണോ? ഞാനോട് ചോദിക്കട്ടെ, ഇപ്പൊ ആൾക്കാര് പലതും കമന്റ് എഴുതി വിടുന്നുണ്ട്, അയിഞ്ഞ് എന്താ പറയാ കോമൻസാ? എന്ത് ഇപ്പൊ ഇവിടെ എന്റെ കയ്യിൽ പല ആൾക്കാരും പലതും എഴുതി വിടുന്നുണ്ട്, നൂഫൽക്ക നിക്ക് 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 പിന്നെ കരീം അങ്ങനെ പലതും എഴുതി വിടുന്നുണ്ട്. അപ്പോ ഇതിന് നമ്മളെ നാട്ടിൽ പറയാന്ന് വെച്ചാല് ഞങ്ങൾ തലക്കത്ത് എന്തോ ഉണ്ട്, അതാ ഞങ്ങൾ കോമൺ സെൻസ്. കോമൻസ് COMMENTS is comment. ഞാൻ പഠിപ്പിക്കണ്ട, ഞാൻ പഠിപ്പിക്കണ്ട, വലിയ സ്പെല്ലിംഗ് ഒന്നും പറഞ്ഞിട്ട് നമുക്കൊന്നും അറിഞ്ഞൂടാത്ത വലിയ സ്പെല്ലിംഗ് പറയുന്നത്. ഒരു മിനിറ്റ്, ഇനി നിന്നെ സ്പെല്ലിംഗ് എല്ലാം പറയാൻ നിനക്ക് അറിഞ്ഞൂടാന്ന് വെച്ചിട്ടാ കമന്റിന്റെ സ്പെല്ലിംഗ് ക്ലാരിഫൈ ചെയ്യണ്ടേ? കൊറേ ക്ലാരിഫിക്കേഷൻ വേണം. കമന്റ് എന്ന് പറഞ്ഞാൽ ആർക്കും വായിക്കാനാവും. KAMMENT പിന്നെ കമന്റ് എന്ന് പറഞ്ഞാൽ എന്നാ പറഞ്ഞപ്പോൾ ഇരുന്നു ശരി കൂടാതെ മടി കൂടാതെ സ്വര പറഞ്ഞിരുന്നത് ശരിയുമ്മ സ്വര പറഞ്ഞിരുന്നതും ശരിയുമ്മ. ഹലോ, എനിക്ക് മലയാളം അറിയില്ല, റൈറ്റ്? അപ്പോ നിങ്ങൾ മലയാളത്തിൽ തന്നെ പച്ച മലയാളത്തിൽ പറയണം, എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലാന്ന്. ഇവിടെ ആരുമില്ല ഇത് വായിപ്പിക്കാൻ. ഓക്കെ, അതൊക്കെ പറയാം. പറ ഓർക്ക് പറ. ഓക്കെ, അതായത് പിന്നെ ഈ ലൈവില് എന്റെ കള്ളീന്റെ ഇപ്പറ ഇരിക്കുന്ന ഒരാളുണ്ട്, അമേരിക്ക നിന്ന് വന്നതാണ്. അവക്ക് ദിമാഖ് നെയ്യ. എന്ത്? ഓക്കെ, ദിമാഖ് നെയ്യ. അത് പറഞ്ഞെന്താ ദിമാഖ് നെയ്യ് എന്ന് പറഞ്ഞാല്? ഒന്നും അറിഞ്ഞൂടാ, അങ്ങനെ പറയാൻ പാടില്ല. അത് എന്തിനാ വേറെ ഭാഷയിൽ പറയണേ? എല്ലാരും ഇവിടെ മലയാളീസ് ഒക്കെയാ. അവര് ഞാൻ പറഞ്ഞില്ലേ പച്ച മലയാളം മതി ഇവിടെ പച്ച മലയാളം. ഓക്കെ, ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയണം. ആൾക്കാർക്ക് മനസ്സിലാവുന്ന പോലത്തെ പറഞ്ഞുതരാം. അതായത് എന്റെ തൊട്ട് കള്ളീന്റെ ഇപ്പുറം വേറൊരു കള്ളിയില് ഒരു ഭൂതം പോലത്തെ, അതായത് ബർഗർ പോലത്തെ ഒരു സാധനം നിൽക്കുന്നുണ്ടോ? എന്റെ ആടെ, നീ ഒന്ന് നേരായിട്ട് പറഞ്ഞാ മതി. കൊച്ചന് മലയാളം വായിക്കാൻ അറിയില്ല, മംഗ്ലീഷ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ജസ്റ്റ് ചുമ്മാ ഇമോജീസ് ഒക്കെ മതി. അല്ല, എനിക്ക് ഇതൊന്നും വായിച്ച് മനസ്സിലാവത്തില്ല. എന്റെ തൊട്ടിപ്പറുള്ള കള്ളിയിൽ ഇരിക്കുന്ന എന്നാ ജീപ്പോ കാറോ എന്നറിയില്ല, ജീപ്പ് കുട്ടി എന്നുള്ള അവർക്ക് അതായത് തലയില് ഒന്നുമില്ല, അതുകൊണ്ട് വായിക്കൊന്നും അറിയില്ല. അത് മോശമായി പോയി, മോശമായി പോയി. അങ്ങനെ പറയാൻ പറ്റുമോ? ഇങ്ങോട്ട് വേറെ മോശമായിട്ട് പറഞ്ഞ ഇഞ്ഞ കൊല്ലൂന്ന് വെച്ചാ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇഞ്ഞു ഞാനോ യു എ ന്ന് അഥവാ എന്നെ പഠിച്ചോന്റെ ആയുസല്ലേ കണക്കായിക്കൂടെ, അഥവാ രണ്ടാളും മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ രണ്ടാളെ ഒരേ സ്ഥലത്ത് മറവി ഏറുന്ന പറഞ്ഞ കാരണം ഇഞ്ഞു കവർ തന്നെ മാറു. മിസ്സിരി ഒരു മിനിറ്റ്, അനക്ക് എന്തെങ്കിലും പ്രശ്നം ഇജ്ജ് തൂങ്ങി മരിച്ചോ? ഇന്ന കൂട്ടല്ല പ്ലീസ്, ഇക്കൊരു പ്രശ്നമില്ല. എന്ത്, ഞാൻ ഡീസെന്റ് ആയിട്ട് പോവാണ് പ്ലീസ്. അനക്ക് എന്തെങ്കിലും പ്രശ്നം ചെയ്തു? ഇന്ന കൂട്ടല്ല, ഞാൻ ഒരു പാവാണ്, ഒരു സൈഡിൽ കൂടെ പോയിക്കോട്ടെ. ഒരുപാട് പാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ എന്റെ കണ്ണടി ഒന്നും കണ്ടിട്ട് ഇഞ്ഞു ആയിരിക്കണ്ട, ഞാൻ ഭയങ്കര ഗിവർ തന്നെയാണ്. ഞാനും പാവ തന്നെ ഇഞ്ചോട്ട് തന്നെയാ. എന്തോട്ട് തന്നെ ഇജിന്തോട്ട് തന്നെ ജിന്തോട്ട് തന്നെ എന്ത് ഇന്തോട്ട് തന്നെ ഇജ്ജിപ്പ പറഞ്ഞ എന്തൊക്കെ അന്നെ കരീമ അന്നെ കറുത്തിട്ട് കാണുന്നുണ്ട്. ഞാൻ അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോ ഞാൻ വെളുത്ത് ഞാൻ വെളുത്താക്കും. അപ്പൊ ഇജ്ജ് കിബറനല്ലേ? പമ്പറിന്റെ പോൾ അതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്തോ എനിക്ക് പോലും അറിയില്ല. അതായത് ബിൽഡിംഗ് ക്ലാസ് എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടില് നമ്മളെ ഗിൽസിന്റെ പീടിയല്ലേ? ഗിൽസിന്റെ പീടിയ കമ്പി പീടിയ. What's that? What is വൽക്ക? കമ്പി പീടിയ. ജനൽവാതിലുള്ള കൂട്ടൂല, ജനൽവാതിലുള്ള കൂട്ടൂല കമ്പീനെ കൊണ്ട്. ടിക്ടോക്കിലൊക്കെ ആദ്യം ഓപ്പൺ ചെയ്താല്
എപ്പം ഫുള്ള് വളരെ മോശമായിട്ടുള്ള വീഡിയോകളുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും കാര്യങ്ങളും തമ്മിലും അടിയും പിടി അതൊക്കെ ഉള്ള വീഡിയോകളായിരുന്നു ആദ്യം ടിക്ടോക്കിൽ. നൗഫലും കരീമും ജീപ്പുട്ടി അവർ വന്നപ്പോൾ അതൊക്കെ ഔട്ടായി, എല്ലാ വീഡിയോ ഔട്ടായി. ഇപ്പം ഇതേ ഉള്ളൂ. എന്തായാലും ഓരോ വീഡിയോ ഒന്നിനൊന്ന് മെച്ചമാണ്. എന്തായാലും നല്ല സൂപ്പറായ വീഡിയോകളാണ്. എന്തായാലും ഒരു ടൈം പാസിന് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കാണാൻ പറ്റിയൊരു വീഡിയോ ആണ്. നാടൻ ശൈലിയിൽ, നാടൻ ഭാഷയിൽ, അവരുടേതായിട്ടുള്ളൊരു ശൈലിയിൽ ആദ്യം പഠിച്ചു വെച്ചിട്ടും അങ്ങനെയൊന്നല്ല, അവരുടേതായിട്ടുള്ള ശൈലിയിൽ ചെയ്യുന്ന വീഡിയോകൾ എന്തായാലും ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. നല്ല വീഡിയോകളാണ്. ജീപ്പുട്ടിയുടേതായിക്കോട്ടെ, അവരെ മലയാളം അറിയില്ല, പക്ഷെ എന്നാലും ആ മലയാളം സംസാരിക്കുമ്പോൾ പ്രത്യേക ശൈലിയുള്ള ഒരു എന്തൊരു രസമുള്ളൊരു സംസാരമാണ്. എന്നാലും ഒന്നിനും മെച്ചമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അലകാശ് അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.